നമസ്കാരം. ഏവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈ ടൈപ്പിസ്റ്റിൻ്റെ എക്സാമിലേക്ക് ഉള്ള പ്രിപ്പറേഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ടൈപ്പ് റൈറ്റിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ടൈപ്പ് റൈറ്ററും അതിൻ്റെ പാർട്സുകളെയും സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ടൈപ്പ് റൈറ്റർ കണ്ടിട്ടുണ്ടാവും, ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത് ആ ടൈപ്പ് റൈറ്ററിൻ്റെ പുറമേയുള്ള മൂടി മാറ്റിയിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഏകദേശം ഒരു 21 പാർട്സാണ് ടൈപ്പ് റൈറ്ററിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതിനെ സംബന്ധിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ: കാരേജ് റിലീസ് ലിവർ, ദെൻ ടൈപ്പ് ഗൈഡ്, ദെൻ റിബൺ വൈബ്രേറ്റർ. റിബൺ വൈബ്രേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് വരുന്നതാണ്. പിന്നെ പ്ലേറ്റ് ആൻഡ് നോബ്, ഫീഡ് റോളർ, റിബൺ റിവേഴ്സ് ബട്ടൺ, പിന്നെ സ്പേസ് ബാറൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കമ്പ്യൂട്ടറായിട്ട് വ്യത്യാസമുള്ളത്, ഇത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കോപ്പിയും കൂടെ എടുത്താണ് പോകുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ പേപ്പർ സെറ്റ് ചെയ്യുന്നത്. നല്ല സെറ്റപ്പുകളെല്ലാം, മാർജിൻ സെറ്റപ്പ്, പേപ്പർ സെറ്റപ്പ് എല്ലാം ഇത് ഈ പാർട്സുകളിൽ വരുന്നതാണ്. അത് 21 പാർട്സ് ഉണ്ട്. ആ 21 പാർട്സിൻ്റെയും ഫങ്ഷൻസും അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ടൈപ്പിങ്ങിനെ സംബന്ധിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ടൈപ്പ് റൈറ്ററിൻ്റെ. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കളക്കാം. ക്വസ്റ്റ്യൻ പറയുമ്പോഴത്തേക്കും കൂടുതൽ കാര്യങ്ങൾ പറയാം. ഫസ്റ്റ്, വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ട്രാൻസ്ഫറിങ് ഇങ്ക് ടു ദി പേപ്പർ വെൻ ടൈപ്പിംഗ് ഓൺ എ ടൈപ്പ് റൈറ്റർ? ടൈപ്പ് റൈറ്ററിൽ 3 റിബൺ ഉണ്ട്. റിബണിന് 3 കളറാണുള്ളത്: റെഡ്, ബ്ലൂ ഓർ ബ്ലാക്ക്, വൈറ്റ്. ഈ 3 പോയിന്റാണുള്ളത്. അപ്പം നമ്മൾ റിബണിൽ ടൈപ്പ് ചെയ്തെടുക്കുന്ന ആ പേപ്പറിൽ തന്നെയാണ് ഇംപ്രഷൻസ് വരുന്നത്. അപ്പോൾ ആ ഇംപ്രഷൻ വരാൻ സഹായിക്കുന്നത് വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ട്രാൻസ്ഫറിങ് ഇങ്ക് ഓൺ ടു ദി പേപ്പർ വെൻ ടൈപ്പിംഗ് ഓൺ എ ടൈപ്പ് റൈറ്റർ? ക്വസ്റ്റ്യൻ ആൻസേഴ്സ്: എ കീ ലിവർ, ടൈപ്പ് ബാർ, പ്ലേറ്റൺ, റിബൺ. ഇതിൽ ഏതാണ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ക് പേപ്പറിൽ വരാൻ സഹായിക്കുന്നത് എന്നാണ് ചോദ്യം. ആൻസർ ഈസ് റിബൺ. ഞാൻ ഈ റിബണിന് 3 കളറുണ്ട്, 3 പോയിൻ്റാണ് റിബൺ വരുന്നത്. ഇവിടെ റിബൺ വൈബ്രേറ്റർ ഉണ്ട്, റിബൺ പോയിന്റ് സെലക്ട് ചെയ്യാൻ പോയിൻ്റർ ഉണ്ട്. അതിൽ റെഡ്, ബ്ലൂ ഓർ ബ്ലാക്ക്, വൈറ്റ്. അതിൽ റെഡോ ബ്ലൂ ഓർ ബ്ലാക്കോ ഇട്ടാൽ മാത്രമേ ഈ ഇംപ്രഷൻസ് വരത്തുള്ളൂ. അപ്പം ഒരു പേപ്പറിൽ, അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഇംപ്രഷൻസ് ആ ഇങ്ക് ഉൾപ്പെടെ വരണമെങ്കിൽ റിബൺ ആണ് അതിന് സഹായിക്കുന്നത്. അപ്പോൾ വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ട്രാൻസ്ഫറിങ് ഇങ്ക് ഓൺ ദി പേപ്പർ വെൻ ടൈപ്പിംഗ് ഓൺ എ ടൈപ്പ് റൈറ്റർ? ദി ആൻസർ ഈസ് റിബൺ. Second question, what is the function of the platen in a typewriter? ഒരു പ്ലേറ്റൻ്റെ ഫങ്ഷൻ എന്താണ്? ടൈപ്പ് റൈറ്ററിൽ പ്ലേറ്റൺ എന്താണ് ചെയ്യുന്നത്? വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് ദി പ്ലേറ്റൺ ഇൻ എ ടൈപ്പ് റൈറ്റർ? എ ടു സ്റ്റോർ ദി പേപ്പർ, ബി ടു ഹോൾഡ് ദി ഇങ്ക് റിബൺ, ടു സപ്പോർട്ട് ദി പേപ്പർ വൈൽ ടൈപ്പിംഗ്, ടു മൂവ് ദി ടൈപ്പ് ബാർസ്. ഫസ്റ്റ്, ടു സ്റ്റോർ ദി പേപ്പർ, ടു ഹോൾഡ് ദി ഇങ്ക് റിബൺ, to support the paper while typing, to move the type bar. പ്ലേറ്റൺ എന്താണ് ചെയ്യുന്നത്? വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് പ്ലേറ്റൺ? പ്ലേറ്റൺ എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്ററിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. പ്ലേറ്റൺ എന്താണ് ചെയ്യുന്നത്? പ്ലേറ്റൻ്റെ ഫങ്ഷൻ എന്താണ്? ടു സപ്പോർട്ട് ദി പേപ്പർ വൈൽ ടൈപ്പിംഗ്. സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്ലേറ്റൺ എന്ന് പറഞ്ഞാൽ സിലിണ്ടറിനോട് ചരിഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ്. അതിലാണ് നമ്മൾ പേപ്പർ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ പ്ലേറ്റൺ ആണ് സപ്പോർട്ട് ചെയ്യുന്ന പേപ്പറിന്. പേപ്പർ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ മാത്രമേ ടൈപ്പ് ബാറിൽ നിന്ന് പതിക്കുമ്പോഴത്തേക്കും പേപ്പർ മൂവ് ചെയ്യാനും പേപ്പറിൻ്റെ പൊസിഷൻ മാറാതിരിക്കാനും സഹായിക്കുള്ളൂ. അപ്പോൾ ദി ഫങ്ഷൻ ഓഫ് പ്ലേറ്റൺ ഈസ് ടു സപ്പോർട്ട് ദി പേപ്പർ വൈൽ ടൈപ്പിംഗ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പറിന് സപ്പോർട്ട് കൊടുക്കുന്നത് പ്ലേറ്റൺ എന്ന ടൈപ്പ് റൈറ്ററിൻ്റെ ഭാഗമാണ്. ദാറ്റ് ഈസ് ദി മെയിൻ ഫങ്ഷൻ ഓഫ് പ്ലേറ്റൺ. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ് റൈറ്റർ ഹെൽപ്സ് ഇൻ ഷിഫ്റ്റിംഗ് ദി പേപ്പർ ടു ദി നെക്സ്റ്റ് ലൈൻ? നമ്മൾ ടൈപ്പ് ചെയ്ത് വരികയാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് ടൈപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ടൈപ്പ് ചെയ്ത് പോകുമ്പോൾ വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ് റൈറ്റർ ഹെൽപ്സ് ഇൻ ഷിഫ്റ്റിംഗ് ദി പേപ്പർ ടു ദി നെക്സ്റ്റ് ലൈൻ? നെക്സ്റ്റ് ലൈനിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വരണം. അതിന് സഹായിക്കുന്നത് ഏത് പാർട്ടാണ്? ഏത് ടൈപ്പ് റൈറ്ററിൻ്റെ ഏത് പാർട്ടാണ് നെക്സ്റ്റ് ലൈനിലോട്ട് നമ്മുടെ പേപ്പറിനെ കൊണ്ടുവരുന്നത്? എ കാരേജ് റിട്ടേൺ റിവൽ, ബി സ്പേസ് ബാർ, സി ടൈപ്പ് ബാർ, ഡി ഷിഫ്റ്റ് കീ. ഇതിലേത് പാർട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും പേപ്പറിനെ നെക്സ്റ്റ് ലൈനിലോട്ട് കൊണ്ടുവരുന്നത്? ദി ആൻസർ ഈസ് കാരേജ് റിട്ടേൺ ലിവർ. കാരേജ് റിട്ടേൺ ലിവർ, അതായത് ടൈപ്പ് റൈറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിൽ 2 ലിവറുകളുണ്ട്. അതിൽ
ക്യാരേജ് റിട്ടേൺ ലിവർ, ക്യാരേജിനെ തിരിച്ച് ആ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ കൊണ്ടുവരുന്നത് ക്യാരേജ് റിട്ടേൺ ലിവറാണ്. ക്യാരേജ് റിട്ടേൺ ലിവർ ബ്രിങ്സ് ദി പേപ്പർ or shift the paper to the next line. That is another important part of a typewriter. Carriage return lever. Carriage return ലിവറിലാണ് അടുത്ത ലൈനിലെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പേപ്പറിനെ ഷിഫ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. ഫോർത്ത്, വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് എ പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ റെസ്പോൺസിബിൾ ഫോർ കൺട്രോളിങ് ദി അലൈൻമെന്റ് ഓഫ് ടെക്സ്റ്റ്. ടെക്സ്റ്റ് അലൈൻമെൻറ്റ്, നമ്മൾ അലൈൻമെൻ്റ് എല്ലാം ചെയ്തിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിനെ പോലെ ചെയ്തതിന് ശേഷമല്ല അലൈൻമെൻറ്റ്. എല്ലാ അലൈൻമെൻറ്റുകളും, അതായത് ഒരു പേപ്പറിൽ നമ്മൾ എങ്ങനെയാണോ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ മാർജിൻ അറേഞ്ച്മെൻറ്റ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ലൈൻ സ്പേസ് ഇതെല്ലാം ചെയ്തിട്ടാണ് പേപ്പർ ഫിക്സ് ചെയ്ത് വയ്ക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അതായത് കമ്പ്യൂട്ടറിൽ ചെയ്യും പോലെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം അലൈൻമെൻറ്റ് പിന്നെ ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് എ പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ റെസ്പോൺസിബിൾ ഫോർ കൺട്രോളിങ് ദി അലൈൻമെന്റ് ഓഫ് ടെക്സ്റ്റ്. അലൈൻമെന്റ് ടെക്സ്റ്റിന് സഹായിക്കുന്നത് ലൈൻ സ്പേസിംഗ് ലിവർ. അടുത്തൊരു ലിവറാണ് ലൈൻ സ്പേസിംഗ് ലിവർ. ലൈൻ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ 1.5, 2.5 ഇങ്ങനെ ലൈൻ സ്പേസ് ഉണ്ട്. നമ്മളത് ഫിക്സ് ചെയ്ത് വച്ചിട്ടാണ് അല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്തിട്ടാണ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് എ പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ റെസ്പോൺസിബിൾ ഫോർ കൺട്രോളിംഗ് ദി അലൈൻമെന്റ് ഓഫ് ടെക്സ്റ്റ്. That is line spacing lever. Answer is line spacing lever. Line spacing lever ആണ് കൺട്രോൾ ചെയ്ത് നമ്മൾ അലൈൻമെന്റ് ഓഫ് ദി ടെക്സ്റ്റ് കീപ്പ് ചെയ്യുന്നത്. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഹോൾഡ്സ് ദി ടൈപ്പ്റൈറ്റർ കീസ് ആൻഡ് അലൗസ് ദി യൂസർ ടു പ്രസ് ദം. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഹോൾഡ്സ് ദി ടൈപ്പ്റൈറ്റർ കീസ് ആൻഡ് അലൗസ് ദി യൂസർ ടു പ്രസ് ദം. അതായത് നമ്മൾ ടൈപ്പ് ബാസ്ക്കറ്റ് എന്നുണ്ട്. ടൈപ്പ് ബാസ്ക്കറ്റിനകത്താണ് ഈ കീ എല്ലാം റെസ്റ്റ് ചെയ്യുന്നത്. ടൈപ്പ് റൈറ്ററിൻ്റെ കീ എല്ലാം റെസ്റ്റ് ചെയ്യുന്നതിന് പറയുന്നത് ടൈപ്പ് ബാസ്ക്കറ്റ് എന്നാണ്. ഈ ടൈപ്പ് ബാസ്ക്കറ്റിൽ നിന്ന് നമ്മൾ പ്രസ് ചെയ്ത് കീയെ പേപ്പറിലോട്ട് കൊണ്ടുവരുന്നു. അതിന് സഹായിക്കുന്നത് കീ ലിവർ, കീബോർഡ്, ടൈപ്പ് ബാർ, ക്യാരേജ്. ടൈപ്പ് ബാർ അല്ല, ടൈപ്പ് ബാർ മൂവ് ചെയ്യണമെങ്കിൽ ഈ ടൈപ്പ് ബാറിന് ഓരോ ലെറ്റേഴ്സ് വരുന്നതാണ് ടൈപ്പ് ബാർ എന്ന് പറയുന്നത്. ഈ ടൈപ്പ് ബാർ പേപ്പറിൽ വന്ന് ടച്ച് ചെയ്യണമെങ്കിൽ കീബോർഡാണ് സഹായിക്കുന്നത്. കീബോർഡുണ്ട്, 4 അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കീബോർഡിലെ ഏത് കീ ആണോ നമ്മൾ പ്രസ് ചെയ്യുന്നത് അത് ആ ടൈപ്പ് ബാർ ആയിരിക്കും പേപ്പറിൽ വന്ന് ഇംപ്രഷൻ കൊടുക്കുന്നത്. അപ്പോൾ ടൈപ്പ് ബാർ എന്ന് പറയുന്നത് ടൈപ്പ് ബാസ്ക്കറ്റിനകത്ത് ഓരോ ടൈപ്പ് ബാറും റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈപ്പ് ബാറിൽ നിന്ന് നമ്മൾ ആ പേപ്പറിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്നത് കീബോർഡാണ്. നമ്മൾ കീയിൽ പ്രസ് ചെയ്യുമ്പോഴാണ് വരുന്നത്. അത് നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോഴേ അറിയാം നല്ല ഏത് ലെറ്ററാണോ പ്രസ് ചെയ്യുന്നത് അത് വരും. കമ്പ്യൂട്ടർ നമ്മൾ കാണുന്നില്ല, ടൈപ്പ് റൈറ്ററിൽ ഇങ്ങനെ മൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും ഈ കീ വന്ന് ആ പേപ്പറിൽ ടച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് സഹായിക്കുന്നത് കീബോർഡാണ്. അപ്പോൾ വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഹോൾഡ്സ് ദി ടൈപ്പ്റൈറ്റർ കീസ് ആൻഡ് അലൗസ് ദി യൂസർ ടു പ്രസ് ദം. ആൻസർ ഈസ് കീബോർഡ്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ പോകുന്നത്, ഇപ്പോൾ പല പോസ്റ്റുകൾക്കും PSC വിളിച്ചു കഴിഞ്ഞു. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, ടൈപ്പിസ്റ്റ്, ഫയർമാൻ, ഡ്രൈവർ, പോലീസ് ഡ്രൈവർ, ഇങ്ങനെ തുടങ്ങിയ കുറേ പോസ്റ്റുകൾ ഇപ്പോൾ ഈ ഡിസംബർ 31 നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിനെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഈ ഡേറ്റുകളിൽ 27 മുമ്പ് ആരാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടി ഒരു ഓഫർ വച്ചിട്ടുണ്ട്. 30% നിങ്ങളുടെ ഫീസിൽ ഇളവുണ്ട്. എത്രയും വേഗം നിങ്ങൾ ഈ നമ്പറിലോ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ഇത് പ്രസ് ചെയ്യുമ്പോൾ ആ ഗൂഗിൾ ഫോമിലോ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സൗകര്യം, അതായത് ഈ സൗജന്യം ലഭ്യമാകുന്നതാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. കുറേ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ 31 വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ഉണ്ട്. ഈ ഓഫർ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, നിങ്ങളിതിൽ പങ്കുചേരുക. വാട്ട് ഡസ് ദി എസ്കേപ്മെൻറ്റ് മെക്കാനിസം ഇൻ എ ടൈപ്പ്റൈറ്റർ ഡു? അതായത് ടൈപ്പ്റൈറ്ററിൽ എസ്കേപ്മെൻറ്റ് മെക്കാനിസം ഉണ്ട്. എസ്കേപ്മെൻറ്റ് മെക്കാനിസം എന്താണ് ചെയ്യുന്നത്? ടു ഹോൾഡ് ദി റിബൺ ഇൻ പ്ലേസ്, to advances the paper when key is pressed, it shifts the paper vertically, it returns the carriage to the starting position. Escapement mechanism ആണ്. നമ്മൾ റിട്ടേൺ പഠിച്ചു, പേപ്പർ റിട്ടേൺ ലിവർ ആണ് പേപ്പറിനെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് അതല്ല വരുന്നത്. ഇവിടെ ചോദിക്കുന്നത് വാട്ട് ഡസ് ദി എസ്കേപ്മെന്റ് മെക്കാനിസം ഇൻ എ ടൈപ്പ്റൈറ്റർ ഡു? വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് എസ്കേപ്മെന്റ് മെക്കാനിസം എന്നതാണ് ചോദ്യം. അഡ്വാൻസസ് ദി പേപ്പർ വെൻ കീ ഈസ് പ്രസ്ഡ്. അഡ്വാൻസ് കഴിഞ്ഞാൽ പേപ്പറിനെ മൂവ് ചെയ്യാൻ സഹായിക്കും. നമ്മൾ ഓരോ കീ പ്രസ് അല്ലെങ്കിൽ എന്ത് പറ്റും, ഒരു കീയുടെ ആ ടൈപ്പ് ചെയ്യുന്നതിന് ആ ലെറ്ററിന് പുറത്ത് തന്നെ അടുത്ത ലെറ്ററും വരും. അപ്പോൾ പേപ്പറിനെ ഇറ്റ് അഡ്വാൻസസ് ദി പേപ്പർ വെൻ
കീ ഈസ് പ്രസ്ഡ്. നമ്മൾ കീ പ്രസ് ചെയ്താൽ പേപ്പർ ആ ലെറ്ററിൻ്റെ അടുത്ത് പൊസിഷനിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്നത് എസ്കേപ്മെൻറ്റ് മെക്കാനിസമാണ്. അല്ലെങ്കിൽ ഓവർലാപ്പ് വരും, അല്ലെങ്കിൽ ഓവർ ടൈപ്പിംഗ് വരും. ഈ എസ്കേപ്മെൻറ്റ് മെക്കാനിസത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഒരിടത്ത് തന്നെ നിൽക്കും, അതായത് മാറത്തില്ല, ഒന്നിന് പുറത്ത് തന്നെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ എസ്കേപ്മെൻറ്റ് മെക്കാനിസം ഹെൽപ്പ് ടു അഡ്വാൻസസ് ദി പേപ്പർ വെൻ എ കീ ഈസ് പ്രസ്ഡ്. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ പ്രിവെൻറ്റ്സ് പേപ്പർ ഫ്രം മൂവിങ് ഡ്യൂറിങ് ടൈപ്പിംഗ്? നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പർ മൂവ് ചെയ്താൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പേപ്പറിൽ വല്ല സിലിണ്ടറിലേ പതിയത്തുള്ളൂ. അപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് പേപ്പറിനെ മൂവ് ചെയ്യാതെ സഹായിച്ച് അവിടെ ഫിക്സ് ചെയ്ത് നിർത്തുന്നത്, സിലിണ്ടറുമായിട്ട് ചേർത്ത് നിർത്തുന്നത്? നമ്മുടെ ഇംപ്രഷൻ ആ പേപ്പറിൽ വരണമെങ്കിൽ സിലിണ്ടറുമായിട്ട് പേപ്പർ ചേർന്നിരിക്കണം. അതിന് സഹായിക്കുന്നത് ഏതാണ്? ക്യാരേജ്, പ്ലേറ്റ് നോബ്, പേപ്പർ ബെയിൽ, പേപ്പർ ഗൈഡ്. ക്യാരേജ്, പ്ലേറ്റ് നോബ്, പേപ്പർ ബെയിൽ, പേപ്പർ ഗൈഡ്. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ പ്രിവെൻറ്റ്സ് ദി പേപ്പർ ഫ്രം മൂവിങ്? അതായത് മൂവ് ചെയ്യുന്നതാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഏതെങ്കിലും പൊസിഷനിൽ പോകും, നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈനിൽ വരത്തില്ല. അതിന് സഹായിക്കുന്നത് ഏതാണ്? പ്രിവെൻറ്റ് ചെയ്യുന്ന, ആ പേപ്പർ മൂവിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഈസ് പേപ്പർ ബെയിൽ. അതായത് സിലിണ്ടറിനെയും പേപ്പറിനെയും കൂടി ചേർത്ത് നിർത്തുന്നത്, മൂവ് ചെയ്യാതെ ഫിക്സായിട്ട് നിർത്തുന്നത് പേപ്പർ ബെയിൽ എന്നൊരു പാർട്ടാണ്. പേപ്പർ ബെയിൽ ഫിക്സസ് ദി പേപ്പർ ആൻഡ് സിലിണ്ടർ. ഇറ്റ് വിൽ പ്രിവെൻറ്റ് ദി പേപ്പർ ഫ്രം മൂവിങ് ഡ്യൂറിങ് ടൈപ്പിംഗ്. പേപ്പർ ബെയിൽ, പേപ്പർ ഗൈഡ് അല്ല, പേപ്പർ ബെയിൽ. വാട്ട് ഈസ് ദി പർപ്പസ് ഓഫ് ദി സ്പേസ് ബാർ ഓൺ എ ടൈപ്പ്റൈറ്റർ? സ്പേസ് ബാർ എന്ന് പറഞ്ഞാൽ കീയുടെ ഏറ്റവും താഴെയായിട്ടുള്ളതാണ് സ്പേസ് ബാർ. നമ്മൾ സ്പേസ് ബാർ തട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് റൈറ്റ് ഹാൻഡിലെ തമ്പാണ്. നമ്മളെ ടൈപ്പ്റൈറ്ററിൽ 10 വിരലുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒരേ ഒരു വിരലേ ഉള്ളൂ. ലെഫ്റ്റ് ഹാൻഡ് തമ്പ് മാത്രമേ ടൈപ്പ്റൈറ്ററിൽ നമ്മൾ ഉപയോഗിക്കാതുള്ളൂ. ബാക്കി 9 വിരലുകളും ടൈപ്പ്റൈറ്ററിൽ വേണം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. സ്പേസ് ബാർ മൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് റൈറ്റ് ഹാൻഡിലെ തമ്പാണ്. അപ്പോൾ ഇവിടെ വാട്ട് ഈസ് ദി പർപ്പസ് ഓഫ് സ്പേസ് ബാർ ഓൺ എ ടൈപ്പ്റൈറ്റർ? വാട്ട് ഈസ് ദി ഫങ്ഷൻ ഓഫ് ദി സ്പേസ് ബാർ? നമുക്ക് സ്പേസ് ബാറിൻ്റെ പേര് കൊണ്ട് തന്നെ അറിയാം, സ്പേസ് മൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലെറ്റേഴ്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ വേർഡ്സിൻ്റെ ഇടയിൽ നമുക്ക് സ്പേസ് വേണം, പങ്ക്ച്വേഷൻ മാർക്ക് കഴിഞ്ഞ് സ്പേസ് വേണം. ഈ സ്പേസ് കൊടുക്കാൻ സഹായിക്കുന്നത് സ്പേസ് ബാർ ആണ്. അപ്പോൾ വാട്ട് ഈസ് ദി പർപ്പസ് ഓഫ് സ്പേസ് ബാർ ഇൻ എ ടൈപ്പ്റൈറ്റർ? ടു റിട്ടേൺ ദി ക്യാരേജ്, ടു ക്രിയേറ്റ് എ സ്പേസ് ബിറ്റ്വീൻ ക്യാരക്ടേഴ്സ്, ടു ഹോൾഡ് ദി പേപ്പർ ഇൻ എ പ്ലേസ്, ടു ഷിഫ്റ്റ് ദി ടൈപ്പ് ബാർസ്. വാട്ട് ഈസ് ദി ഫങ്ഷൻ or what is the purpose of space bar എന്നാണ് ചോദ്യം. To create a space between characters. Characters means letters. Letters ആവാം, പഞ്ച്വേഷൻ മാർക്ക്, അതെല്ലാം അങ്ങനെ സ്പേസ് വേണം. അതിന് സഹായിക്കുന്നത് സ്പേസ് ബാർ ആണ്. The main function or the purpose of space bar in a typewriter is to create a space between characters. Which part of the typewriter is used to release and adjust the tension of the ribbon? നമ്മളെ റിബൺ ടെൻഷൻ എന്ന് പറയാൻ ടൈറ്റായിട്ട് നിൽക്കുക റിബൺ. അങ്ങനെ വരുമ്പോൾ റിബൺ പൊട്ടിപ്പോവും. അപ്പോൾ ടെൻഷൻ ഒരു മിനിമം ലെവല്, ഒരു മീഡിയം ലെവലിലാണ് നമ്മൾ ടെൻഷൻ സ്പ്രിങ് ടൈപ്പ്റൈറ്ററിൽ റിബൺ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ റിബണിൻ്റെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യാൻ, റിലീസ് ചെയ്യാൻ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് ഏതാണ്? ഒന്ന് എ റിബൺ വൈബ്രേറ്റർ, ബി റിബൺ റിവേഴ്സ് നോബ്, ക്യാരേജ് റിട്ടേൺ ലിവർ, റിബൺ ഗൈഡ്. റിബൺ വൈബ്രേറ്റർ, റിബൺ റിവേഴ്സ് നോബ്, ക്യാരേജ് റിട്ടേൺ ലിവർ, റിബൺ ഗൈഡ്. ഇതിലേതാണ് നമ്മളെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത്? റിബണിൻ്റെ, നമ്മുടെ റിബണിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ്. ടെൻഷൻ കൂടി കഴിഞ്ഞാൽ റിബൺ പൊട്ടിപ്പോവും. റിബൺ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ആ പേപ്പർ വരത്തില്ല. അപ്പം റിബൺ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഏതാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? റിബൺ റിവേഴ്സ് നോബാണ് റിബണിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഈസ് യൂസ് ടു റിലീസ് ആൻഡ് അഡ്ജസ്റ്റ് ദി ടെൻഷൻ ഓഫ് ദി റിബൺ? ദി ആൻസർ ഈസ് റിബൺ റിവേഴ്സ് നോബ്. റിബൺ റിവേഴ്സ് നോബാണ് ടൈപ്പ്റൈറ്ററിൽ റിബണിൻ്റെ ടെൻഷൻ റിലീസ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്നത്. വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ മൂവ്സ് ദി ടൈപ്പ് ബാർസ് വെൻ എ കീ ഈസ് പ്രസ്ഡ്? നമ്മളിപ്പോൾ കീ പ്രസ് ചെയ്യുമ്പോൾ ടൈപ്പ്റൈറ്ററിൽ ഏത് പാർട്ടാണ് നമ്മളെ ആ ടൈപ്പ് ബാർ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത്? അതായത് വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ മൂവ്സ് ദി ടൈപ്പ് ബാർസ് വെൻ എ കീ ഈസ് പ്രസ്ഡ്? നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോൾ ആ ടൈപ്പ് ബാർ മൂവ് ചെയ്യണം, എങ്കിലേ ആ പൊസിഷനിൽ ആ ലെറ്റർ വരത്തുള്ളൂ. കീ ലിവർ, പ്ലേറ്റൺ, എസ്കേപ്മെൻറ്റ് മെക്കാനിസം, ക്യാരേജ്. കീ ലിവർ, പ്ലേറ്റൺ, എസ്കേപ്മെൻറ്റ് മെക്കാനിസം, ക്യാരേജ്.
വിച്ച് പാർട്ട് ഓഫ് ദി ടൈപ്പ്റൈറ്റർ മൂവ്സ് ദി ടൈപ്പ് ബാർസ് വെൻ എ കീ ഈസ് പ്രസ്ഡ്? ആൻസർ ഈസ് കീ ലിവർ. കീ ലിവർ ആണ് ടൈപ്പ്റൈറ്ററിന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ടൈപ്പ് ബാർസ് വെൻ എ കീ ഈസ് പ്രസ്ഡ് അതിന് സഹായിക്കുന്നത് കീ ലിവർ ആണ്. കീ ലിവർ ഹെൽപ്സ് ടു ടൈപ്പ്റൈറ്റർ ടു മൂവ്സ് ദി ടൈപ്പ് ബാർസ് വെൻ എ കീ ഈസ് പ്രസ്ഡ്. ഞാനിവിടെ ഒരു 10 ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞു. ഈ 10 ക്വസ്റ്റ്യനും നമ്മുടെ പാർട്ടിനെ സംബന്ധിക്കുന്നത് മാത്രമാണ്. ഈ 10 ക്വസ്റ്റ്യനും നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വേറെ രീതിയിലും ചോദിക്കാം. അപ്പം ഫംഗ്ഷൻ പഠിച്ചു വയ്ക്കുക ഓരോ പാർട്ടിൻ്റെയും. ആ ഫംഗ്ഷൻ കൊണ്ടുള്ള എന്താണ് ആ മാറ്റം വരുത്തുന്നത്, ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാം, ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ആൻസർ ചെയ്തു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഒരു 10 ക്വസ്റ്റ്യൻസ് ആൻസർ ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇനി വരും ക്ലാസ്സുകളിൽ ഉണ്ടാവും. നിങ്ങൾ അതിനു വേണ്ടി ഞങ്ങളുടെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് കാണുക. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. താങ്ക് യു.